നമസ്കാരം, അസ്ട്രോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മെഡിക്കൽ അസ്ട്രോളജിയാണ്. നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി സീരീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാത പിത്ത കഫ. ഇതിനെക്കുറിച്ച് കേൾക്കാത്ത ഇന്ത്യക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ചും ആയുർവേദത്തിൻ്റെ നാടായ നമ്മുടെ നാട്ടിൽ വാതം പിത്തം കഫം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എപ്പോഴും കേൾക്കും. മെഡിക്കൽ അസ്ട്രോളജിയിൽ അല്ലെങ്കിൽ ആയുർവേദിക് അസ്ട്രോളജിയിൽ ഇതിനെക്കുറിച്ച് എന്ത് പറയാൻ ഉള്ളതെന്ന്, എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിനെ മൂന്ന് ടൈപ്പായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, വാത പിത്ത കഫ. നിങ്ങളുടെ ലഗ്നം ഏതാണോ അതനുസരിച്ചാണ് ആദ്യം ഈ ഏത് എലമെൻ്റാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലെന്ന് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് ചന്ദ്രൻ, ഇവ രണ്ടുമാണ് നമ്മുടെ ആ ബോഡിയിൽ വാത എലമെൻ്റാണോ കഫ എലമെൻ്റാണോ പിത്ത എലമെൻ്റാണോ കൂടുതലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലരുടെ ലഗ്നം വാത എലമെൻ്റാണെങ്കിൽ ചന്ദ്രൻ പിത്ത എലമെൻ്റിലുള്ള രാശിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് മിക്സർ ഓഫ് തിങ്സ് വരാം, പല കാര്യങ്ങളും മിക്സ് ചെയ്ത് വരാം. വാത എലമെൻ്റ് കൂടുതലുള്ള രാശികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടവം, കന്നി, മകരം. നമ്മുടെ ലഗ്നം വാത എലമെൻറ്റിലാണെങ്കിൽ നമ്മുടെ ത്രികോണ ഭാവങ്ങളും വാത എലമെൻറ്റിലായിരിക്കും. നമ്മുടെ ലഗ്നം പിത്ത എലമെൻറ്റിലാണെങ്കിൽ നമ്മുടെ ത്രികോണ ഭാവങ്ങളും പിത്ത എലമെൻറ്റിലായിരിക്കും. നമ്മുടെ ലഗ്നം കഫ എലമെൻറ്റിലാണെങ്കിൽ നമ്മുടെ ത്രികോണ ഭാവം കഫ എലമെൻറ്റിലായിരിക്കും. ഏതൊക്കെയാണ് ത്രികോണ ഭാവം? 1, 5, 9. അപ്പോൾ നമ്മുടെ ഒന്നാം ഭാവം വാതമാണെങ്കിൽ, ഒന്നാം ഭാവം പിത്തമാണെങ്കിൽ, ഒന്നാം ഭാവം കഫമാണെങ്കിൽ 5, 9 കഫം കൂടുതലുള്ള രാശികൾ കൊണ്ടായിരിക്കും ഭരിക്കുന്നത്. അപ്പോൾ വാദം കൂടുതൽ വാത എലമെൻ്റുള്ള രാശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടവം, കന്നി, മകരം. പിത്ത എലമെൻ്റ് ഏതൊക്കെയാണ്? മേടം, ചിങ്ങം, ധനു. ഇനി കഫ എലമെൻ്റ് ഏതൊക്കെയാണ്? മിഥുനം, തുലാം, കുംഭം. അപ്പോൾ വാത എലമെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥ്വിതത്വം കൂടുതലുള്ള എലമെൻ്റ് ആയിരിക്കും. നമുക്കറിയാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയാണ് നമ്മുടെ ശരീരം. അത് പഞ്ചഭൂതങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥ്വി, വായു, അഗ്നി, ജലം, ആകാശം, ഈഥർ. അപ്പോൾ വാത എലമെൻറ്റിൽ പൃഥ്വി തത്വമായിരിക്കും കൂടുതൽ, പിത്ത എലമെൻറ്റ് അഗ്നി തത്വമായിരിക്കും കൂടുതൽ, അഗ്നിരാശി. അപ്പോൾ ചിങ്ങം ലഗ്നം അല്ലെങ്കിൽ ധനു ലഗ്നം അല്ലെങ്കിൽ മേടം ലഗ്നമായിട്ടുള്ളവന് പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യും. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം, അത് ഈ സീരീസിൽ പറയുന്നില്ല, അതിലേക്ക് ഞാൻ വരാം. ഇനി കഫ എലമെൻ്റ് ആണെങ്കിൽ അയാൾക്ക് വായു തത്വമായിരിക്കും കൂടുതൽ, അവർ കൂടുതൽ എയറി ആയിട്ടുള്ള അസുഖങ്ങൾ അവർക്കുണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. ഇനി വാത എലമെൻ്റ് ആകാശവും വായുവും കൂടെ കൂടുതൽ കമ്പൈൻ ചെയ്ത രാശികളായിരിക്കും. ശനിയും ചന്ദ്രനും രാഹുവും വാത എലമെൻ്റ് കൂടുതലുള്ള ഗ്രഹങ്ങളാണ്. പിത്ത എലമെൻറ്റിൽ അഗ്നിയും വായുവുമായിരിക്കും മിക്സ് ആയിട്ടിരിക്കുന്നത്. സൂര്യൻ, ചൊവ്വ, കേതു ഇവ മൂന്നുമായിരിക്കും, മൂന്നുമാണ് അഗ്നി തത്വം കൂടുതലുള്ള ഗ്രഹങ്ങൾ. ഇനി കഫ എലമെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവ ഉള്ളത് വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ. ഈ ചന്ദ്രൻ പല രണ്ട് സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് മാറി നിൽക്കും. അപ്പോൾ ഇവയാണ് കൂടുതൽ ഓരോ എലമെൻറ്റുക്കുള്ളത്. അതായത് വാദം കൂടുതലുള്ളത് ശനി, ചന്ദ്രൻ, രാഹു. പിത്തം കൂടുതലുള്ളത് സൂര്യൻ, ചൊവ്വ, കേതു. കഫം കൂടുതലുള്ള വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ. ഇനി പിത്ത എലമെൻറ്റ് അല്ല സോറി വാത എലമെൻറ്റ് കൂടി വരുന്നത് മഴക്കാലത്താണ്. അപ്പോൾ ഇപ്പം മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് വാത എലമെൻറ്റ് കൂടുകയും ഈ മൂന്ന് രാശികൾക്ക് കൂടുതൽ മെഡിക്കൽ ആവശ്യങ്ങൾ ഉണ്ടായി വരികയും ചെയ്യും. പിത്ത എലമെൻ്റ് ആണെങ്കിൽ അത് സമ്മർ സീസണിലാണ്, ഈ സമ്മർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്താണ് ഉണ്ടാകുന്നത്. ആ സമയത്താണ് അവർക്ക് ബോഡി പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, മൈഗ്രെയിൻ കൂടുതലായിട്ട് വരിക, അതൊക്കെ ചെയ്യുന്നത്. ഇനി കഫ എലമെൻ്റ് കൂടുതലുള്ള വ്യക്തികൾക്ക് വിൻ്ററിലാണ്, വിൻ്ററിന് തണുപ്പ് കാലത്താണ് കൂടുതൽ ഒരു അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇനി മെഡിക്കൽ ആസ്ട്രോളജിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ, ഞാൻ ഭാരതി വിദ്യാഭവനിൽ എഴുതിയിരിക്കുന്ന നോട്ടുകളിൽ നിന്നാണ് ഈ സ്റ്റഡി പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. വാതം എന്ന് വെച്ചാൽ എക്സസ് ഓഫ് വിൻഡ്. അപ്പോൾ ഒത്തിരി മാത്രം വായു ശരീരത്തിലുണ്ടെന്നാണ്. ഒരു അസുഖം വരുന്നത് 6, 8, 12 ഈ ദശയിൽ അല്ലെങ്കിൽ മഹാദശയിലാണ് അസുഖങ്ങൾ കൂടുതലായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ഇതിനകത്ത് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം വരാം, നമുക്കെല്ലാം നക്ഷത്രം ഭയങ്കര ഇഷ്ടമുള്ള ടോപ്പിക്കാണ്. ഈ മെഡിക്കൽ അസ്ട്രോളജിയിൽ സയൻസിനേക്കാളും കൂടുതൽ പ്രാധാന്യം നക്ഷത്രങ്ങൾക്കാണ് എന്നുള്ളതാണ്.
അതായത് കാലപുരുഷൻ ഇങ്ങനെ ആകാശത്തിൽ കിടക്കുകയാണ്. ഈ കാലപുരുഷൻ്റെ ഓരോ ബോഡി പാർട്ടും ഓരോ നക്ഷത്രങ്ങളും കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രം അഫ്ലിക്റ്റഡ് ആണെങ്കിൽ, അതായത് നക്ഷത്രം ഇരിക്കുന്ന ഭാഗത്ത് ഏതെങ്കിലും റിട്രോഗ്രഷൻ പ്ലാനറ്റോ ഡെബിലിറ്റേഷൻ പ്ലാനറ്റോ കമ്പസ്റ്റ് പ്ലാനറ്റോ, അതായത് വക്രഗ്രഹങ്ങളോ അസ്തഗ്രഹങ്ങളോ നീചഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ ആ ബോഡി പാർട്ട് എന്തെങ്കിലും വൈകല്യം ഉണ്ടാകും എന്നുള്ളതാണ്. ബേസിക് അസ്ട്രോളജിയിൽ, ബേസിക് മെഡിക്കൽ അസ്ട്രോളജിയിലെ തത്വം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആറാം ഭാവാധിപൻ എവിടെ ഇരിക്കുന്നു അവിടെ നിങ്ങളുടെ ബോഡി പാർട്ടിനൊരു വീക്ക്നെസ് ഉണ്ടാകുമെന്നാണ്. പിന്നെ രാഹു കേതു ആക്സിസിൽ വരുന്ന ബോഡി പാർട്ടിനും വീക്ക്നെസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ നാച്ചുറലി ഡെബിലിറ്റേഷൻ പ്ലാനറ്റ്, റിട്രോഗ്രഷൻ പ്ലാനറ്റ്, കമ്പസ്റ്റ് പ്ലാനറ്റ്, ആ പ്ലാനറ്റുകൾ സൂചിപ്പിക്കുന്ന ബോഡി പാർട്ടിന് എന്തെങ്കിലുമൊക്കെ വീക്ക്നെസ് ഉണ്ടാകാം. പക്ഷെ അത് ക്രോണിക് ആയിട്ടുള്ള ഇഷ്യൂ ആകണമെന്നില്ല. അപ്പോൾ ഈ കാലപുരുഷൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ പടം ഉണ്ടായിരുന്നു, അത് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ആ പടം ഞാൻ അതിലൊരു ബ്ലോഗ് എഴുതിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ, നക്ഷത്ര ലോഡ് അഫ്ലിക്റ്റഡ് ആണെങ്കിൽ, ആ നക്ഷത്രം ഇരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും ഒരു ഗ്രഹമുണ്ടെങ്കിൽ അവിടെ വീക്ക്നെസ് ഉണ്ടാകുമെന്നാണ് അർത്ഥം. ഓക്കെ, ഇനി 1, 6, 8, 12 ജനറലി അസുഖങ്ങളുടെ ഒരു ഭാവമാണ്. അവരുടെ മഹാദശ അന്തർദശ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസീസ് ഉണ്ടാകും എന്നുള്ളതാണ്. എസ്പെഷ്യലി ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, അത് പറയുന്നത് എനിക്ക് അത്ര വലിയ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നത്, എന്നാലും ഞാൻ പറയുകയാണ്. 8th ഭാവത്തിൻ്റെ ഒരു മഹാദശ അപഹാരം ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്താണ് ആക്സിഡൻറ്റ്സ് സംഭവിക്കുക. കാരണം 8th ഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. 8th ഭാവത്തിന് നല്ല കാര്യങ്ങളുമുണ്ട്, മോശ കാര്യങ്ങളുമുണ്ട്. 8th ഭാവത്തിൻ്റെ മഹാദശ അന്തർദശ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അസ്ട്രോളജിയോടും മെഡിറ്റേഷനോടും പ്രയറിനോടും റേക്കിയോടും യോഗ ചെയ്യാനും ഒക്കെ ഒരു താല്പര്യമുണ്ടാവും. അതുപോലെ തന്നെ 8th ഭാവത്തിൻ്റെ മഹാദശ അന്തർദശ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻസ്, അത് ജലം കൊണ്ടാവാം, അഗ്നി കൊണ്ടാകാം, മെറ്റൽ കൊണ്ടാകാം, അല്ലെങ്കിൽ മെൻറ്റൽ ഷോക്ക് വരാനുള്ള സാധ്യത ആ സമയത്ത് കൂടുതലാണ്. അപ്പോൾ 8th ഭാവം കൊണ്ടുള്ള ആ ഒരു അസുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വരുന്ന അസുഖമായിരിക്കും. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, ജലരാശി, ജലരാശിയുടെ ദശാസമയത്ത് ഉണ്ടാകുന്ന അസുഖങ്ങൾ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കുമെന്നാണ്, കുറച്ചധികം നാൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി അഗ്നിരാശിയുടെ ആണെങ്കിൽ അത് ശുദ്ധീകരിച്ചെടുത്ത് അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പോകുമെന്നാണ്. ഈ പൃഥ്വിതത്വരാശിയാണെങ്കിൽ അതും ഏതാണ്ട് കുറച്ച് നാൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കേന്ദ്രഭാഗങ്ങളിൽ മലഫിക്സ്, അതായത് നെഗറ്റീവ് ഗ്രഹങ്ങളുണ്ടെങ്കിൽ, മലഫിക്സ് എന്ന് പറയുമ്പോൾ നമ്മളതിന് ഭയങ്കര വിശാലമായിട്ടുള്ള ഒരു ഒരു ഡിസ്ക്രിപ്ഷൻ, ഒരു വിശാലമായിട്ടുള്ളൊരു അനാലിസിസ് ആണ് ചെയ്യുന്നത്. കാരണം ഓരോ ലഗ്നത്തിനും മലഫിക് പ്ലാനറ്റ് മാറി മാറി വരും. സ്ഥിരമായിട്ടുള്ള നെഗറ്റീവ് പ്ലാനറ്റ്സും ഉണ്ട്, ടെമ്പററി ആയിട്ടുള്ള നെഗറ്റീവ് പ്ലാനറ്റ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ കേന്ദ്രഭാവങ്ങളിൽ മലഫിക് ഉണ്ടെന്നുണ്ട് നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എനിക്ക് തോന്നാൽ ലഗ്നം വെച്ചിട്ട് മലഫിക് പ്ലാനറ്റ് ആണോ നമ്മുടെ കേന്ദ്രത്തിലുള്ളത് എന്ന് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ 6th ഭാവാധിപൻ 9 10th ഭാവാധിപൻ 11 ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് 6th ഭാവാധിപൻ 9 10th ഭാവാധിപൻ 11 അങ്ങനെ വരുവാണെങ്കിൽ, എന്നിട്ട് ഈ 6th ഭാവാധിപൻ ബെനഫിക്കാണ്, 10th ഭാവാധിപൻ ബെനഫിക്കാണ്, 1st ഭാവത്തിൽ ബെനഫിക്കാണ്, അത് 10th ഭാവാധിപൻ 11 വന്ന് 10th ഭാവാധിപൻ ബെനഫിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അസുഖത്തിൽ നിന്നുള്ളൊരു മോചനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി 3rd ഭാവം ബുധനും അഫ്ലിക്റ്റഡ് ആണെങ്കിൽ, 3rd ഭാവം എന്ന് വെച്ചാൽ അറിയാലോ, 3rd ഭാവവും ബുധനും അഫ്ലിക്റ്റഡ് ആണെങ്കിൽ നമുക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് കാലിനും കൈക്കും ഒക്കെ എന്തൊരു മോട്ടോറിംഗ് സ്കിൽസിന് അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ 3rd ഭാവത്തിന് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, 3rd ഭാവം എന്ന് വെച്ചാൽ 8th ഭാവത്തിന് ഭവദ്ഭാവമാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് 3rd ഭാവം വളരെ അപകടം പിടിച്ചൊരു ഭാവമാണ്. 3rd ഭാവത്തിൻ്റെ ദശകൾ കടന്നു പോയ ആൾക്കാർക്ക് വേണമെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഞാൻ എൻ്റെ 3rd ഭാവത്തിൻ്റെ അപഹാരത്തിലൂടെ കടന്നു പോയപ്പോഴത്തേക്കും, മഹാദശ അപഹാരത്തിലൂടെ കടന്നപ്പോൾ ഒത്തിരി മാത്രം എനിക്ക് ഇഷ്യൂസ് ഉണ്ടായി എന്നുള്ളതാണ്. ഇയർ ബാലൻസ് ഇഷ്യൂ ഉണ്ടായി, ഷോൾഡർ ഇഷ്യൂ ഉണ്ടായി, എനിക്ക് യൂട്രസ് ഇഷ്യൂ ഉണ്ടായി,
അങ്ങനെ ഒത്തിരി മാത്രം അസുഖങ്ങൾ ആ സമയത്ത് ഉണ്ടായെന്നുള്ളതാണ്. എനിക്ക് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ മെഡിക്കൽ ലീവ് എടുത്തു എന്നുള്ളതാണ്. എന്നിട്ട് മെഡിക്കൽ ലീവ് കഴിഞ്ഞാൽ തിരിച്ചു പോയപ്പോൾ എൻ്റെ ഓഫീസിൽ ആൾക്കാർ തന്നെ വന്നു കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, വേണമെങ്കിൽ വർക്ക് ഫ്രം ഹോം തരാമെന്നും കൂടെ അവർ പറഞ്ഞു എന്നുള്ളതാണ്. ലഗ്നം കഴിഞ്ഞ് ലഗ്ന ലോഡ് നവാംശ ലഗ്ന നവാംശ ലഗ്ന ലോഡ് ചന്ദ്രനും ഇവയെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം നമ്മുടെ മെഡിക്കൽ ആസ്ട്രോളജിയുടെ നമ്മുടെ മെഡിക്കൽ ഹെൽത്തിൻ്റെ കാര്യം പറയാനായിട്ട്. ആ എട്ടാം ഭാവം മാത്രമല്ല പത്താം ഭാവവും ലോഞ്ചിവിറ്റി, അതായത് നമ്മുടെ ആയുർദൈർഘ്യം, വിവരമുള്ള ആസ്ട്രോളജേഴ്സും ദൈവഭയമുള്ള ആരും ആയുർദൈർഘ്യത്തിനെ കുറിച്ച് പറയാറില്ല. എനിക്ക് ഒത്തിരി ചോദ്യം വരാറുണ്ട്, ഞാൻ എപ്പം മരിക്കും, എത്ര വരെയാണ് എൻ്റെ അസുഖം. എൻ്റെ ഫാദർ എന്നോട് എപ്പോഴും ചോദിക്കും, നീ അസ്ട്രോളജി പഠിച്ചെന്ന് പറയുന്നല്ലോ, നീ പ്രെഡിക്റ്റ് ചെയ്ത് ഞാൻ എന്നും മരിക്കും. അപ്പോൾ ഞാൻ പറയും, താങ്കൾ ഞാൻ മരിച്ചിട്ടേ മരിക്കത്തുള്ളൂ, ഡോണ്ട് വറി എന്ന് പറയും. അപ്പോൾ അസ്ട്രോളജി പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അഡ്വൈസാണ് ഒരാളുടെ മരണത്തിനെ കുറിച്ച് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കാരണം എപ്പോൾ വേണമെങ്കിലും നമ്മളെ നമ്മുടെ ജീവനെ ദൈവത്തിന് എടുക്കാം എന്നുള്ളതാണ്. പക്ഷേ എന്നാലും എട്ടാം ഭാവത്തിനെ പോലെ തന്നെ പത്താം ഭാവവും ലോഞ്ചിവിറ്റിയെ കാണിക്കുന്നതാണ്. എട്ടും പത്തും ഭാവങ്ങളാണ് ലോഞ്ചിവിറ്റിയെ കാണിക്കുന്നത്. പത്താം ഭാവം വീക്കാണെങ്കിൽ നല്ല കർമ്മങ്ങളൊന്നും തന്നെ അയാളുടെ ജീവിതത്തിൽ പെൻഡിങ്, അയാളുടെ ലൈഫിൽ വീക്കായിട്ടുള്ള പത്താം ഭാവാധിപനാണെങ്കിൽ അയാളുടെ ലൈഫിൽ അയാളുടെ കർമ്മങ്ങളെക്കുറിച്ച് അയാൾ റീതിങ്ക് ചെയ്യണമെന്നാണ് കാണിക്കുന്നത്. ഗുരുജി ശ്രീ കെ എൻ റാവുജിയുടെ ഒരു പുസ്തകമുണ്ട്, കർമ്മ ആൻഡ് റീബത്ത് എന്ന് പറഞ്ഞ പുസ്തകം. അത് എവിടെ കിട്ടിയാണെങ്കിലും അത് വാങ്ങിച്ച് വായിക്കാനായിട്ട് ഞാൻ റെഫർ ചെയ്യണം. കാരണം എൻ്റെ ലൈഫ് ഒത്തിരി മാത്രം ചേഞ്ച് ചെയ്തൊരു പുസ്തകമാണത്. അതിനകത്ത് നമ്മുടെ പാസ്റ്റ് കർമ്മ, നമ്മുടെ ഇപ്പോഴത്തെ കർമ്മ, അതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെയും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയും ഒക്കെ എത്രമാത്രം ബാധിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ കാര്യം പറയുന്നു, നമ്മുടെ കർമ്മ എപ്പോഴും കറക്റ്റ് ആകുന്നു ആ സമയത്ത് നമ്മുടെ മെൻ്റൽ ഹെൽത്തും നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ലഗ്നാലോഡ്, ലഗ്നാലോഡ് വീക്കാണെങ്കിൽ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ലഗ്നാലോഡ് എട്ടാം ഭാവത്ത് നിൽക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് എപ്പോഴും ശരീരത്തിനൊരു വീക്ക്നെസ്, ഹെൽത്തിനൊരു വീക്ക്നെസ്, മെൻ്റൽ ഹെൽത്തിനൊരു വീക്ക്നെസ് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. അതൊക്കെ പാസ്റ്റ് ബർത്തിൽ നിന്ന് വരുന്ന ഒരു ഇതാണ്. നമുക്ക് വേണമെങ്കിൽ ചിരിച്ചു തള്ളാം, പാസ്റ്റ് ബർത്ത് ഒന്നും സംഭവമില്ല. പക്ഷേ നമ്മൾ കുറേ ഹൊറോസ്കോപ്പ് എടുത്ത് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒന്നാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നതിനേക്കാളും വളരെ കോംപ്ലക്സ് ആണ് ഒന്നാം ഭാവാധിപൻ എട്ടിൽ നിൽക്കുന്നത്. ഇയാളുടെ ലൈഫിൽ എപ്പോഴും ഒരു അൺസർട്ടനിറ്റി വന്നിട്ട് വളരെയധികം മെൻ്റലായിട്ടുള്ള ഒരു ട്രോമ ഇയാൾ സഹിക്കണം എന്നാണ്. ചിലപ്പോൾ അയാൾ ഒന്നും ചെയ്യുന്നില്ലായിരിക്കും, എന്നാലും അയാളുടെ ലൈഫിൽ എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജ് വന്നു ചേർന്നിട്ട്, അതങ്ങനെ നമ്മുടെ ജീവിതത്തിനെ എന്നേക്കുമായിട്ട് ഇല്ലാതായിരിക്കുന്ന ഡാമേജസൊന്നും അല്ല, ബേസിക്കലി അതൊരു മെൻ്റൽ ട്രാൻസ്ഫോർമേഷനെയാണ് കാണിക്കുന്നത് ഒന്നാം ഭാവാധിപൻ പത്തിലും എട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും. ഒന്നാം ഭാവാധിപൻ എട്ട് നിൽക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേറെ ഇൻഡിക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ലൗകികമായിട്ടുള്ള ജീവിതത്തിനേക്കാളും സൂട്ട് ചെയ്യുന്നത് സ്പിരിച്വൽ ആയിട്ടുള്ള ലൈഫായിരിക്കുമെന്നാണ്. ആ ലൈഫിലേക്ക് പോകുമ്പോഴായിരിക്കും അയാളുടെ ലൈഫിൽ കൂടുതൽ ആരോഗ്യവും കൂടുതൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നത്. വ്യാഴവും സൂര്യനും ആരോഗ്യകാരകങ്ങളായിട്ടുള്ള ഗ്രഹമാണ്. പിന്നെ ഉപജയഭാവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഏതൊക്കെയാണ് ഉപജയഭാവങ്ങൾ? 3, 6, 10, 11. അപ്പോൾ ആറാം ഭാവാധിപൻ ഈ ഭാവങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു റിക്കവറിയാണ് കാണിക്കുക. ഉപജയഭാവം അറിയാലോ, സ്ലോലി സ്ലോലി ഇമ്പ്രൂവ് ആകുന്ന ഭാവങ്ങളാണ്. പിന്നെ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ മെഡിക്കൽ ആസ്ട്രോളജി ഫോം, മെഡിക്കൽ ആസ്ട്രോളജിയിൽ വന്നിരിക്കുന്ന കൺസെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സൂര്യൻ്റെ നക്ഷത്രമാണ് ആദ്യത്തെ നക്ഷത്രം, കേതുവിൻ്റെ നക്ഷത്രമാണ് അവസാനത്തെ നക്ഷത്രം എന്നുള്ള രീതിയിലാണ് അത് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രം, അശ്വതി നക്ഷത്രം എന്ന് വെച്ചാൽ കേതു ഭരിക്കുന്നതാണ്, അത് ഈ കാലിൻ്റെ നെരിയാണിയാണ് സൂചിപ്പിക്കുന്നത്. ഭരണി നക്ഷത്രം എന്ന് സൂചിപ്പിക്കുന്നത് കാൽപാദമാണ് സൂചിപ്പിക്കുന്നത്. കാർത്തിക എന്ന് വെച്ചാൽ തലയാണ് സൂചിപ്പിക്കുന്നത്. രോഹിണി എന്ന് വെച്ചാൽ ഫോർഹെഡാണ്. മകൈരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരികങ്ങളാണ്. ആർദ്ര നക്ഷത്രം, തിരുവാതിര എന്ന് വെച്ചാൽ കണ്ണുകളാണ്. പുണർദ്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂക്കാണ്.
പൂയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖമാണ്, ആയില്യം എന്ന് വെച്ചാൽ ചെടിയാണ്, മകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താടിയാണ്, പൂയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് ഹാൻഡാണ്, ഉത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടത് കൈയാണ്, അത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈകളാണ്. അത് ഹസ്താ നക്ഷത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ 10-ാം ഭാവത്തിൽ അത്തം നക്ഷത്രം വരികയാണെങ്കിൽ അത് ന്യൂമറോളജിസ്റ്റിൻ്റെ പാമിസ്ട്രി അല്ലെങ്കിൽ ശില്പി അല്ലെങ്കിൽ കാശ് എണ്ണുന്ന ആൾ കൈകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് അത് അർത്ഥമാക്കുന്നത്. ചിത്ര നക്ഷത്രമാണെങ്കിൽ, അതായത് ചിത്ര നക്ഷത്രമാണെങ്കിൽ കഴുത്ത്, സ്വാതി ചോതി നക്ഷത്രമാണെങ്കിൽ ചെസ്റ്റ്, വിശാഖ ആണെങ്കിൽ ശ്വാസകോശങ്ങൾ, അനുരാധ അനിഴമാണെങ്കിൽ വയറ്, തൃക്കേട്ടയാണെങ്കിൽ വയറിൻ്റെ വലതു ഭാഗം, മൂല നക്ഷത്രമാണെങ്കിൽ വയറിൻ്റെ ഇടത്തു ഭാഗം, പൂർവാഷാഢ പൂർവാഷാഢം എന്ന് വെച്ചാൽ പൂരാട നക്ഷത്രമാണെങ്കിൽ നമ്മുടെ നടുവ്, ഉത്രാടമാണെങ്കിൽ നടുവിൻ്റെ താഴെ ഭാഗം, ശ്രവണ അതായത് ശ്രവണ, തിരുവോണമാണെങ്കിൽ പെൽവിക് റീജിയൻ, പെൽവിക് എന്ന് വെച്ചാൽ ഈ ഇടുപ്പുകളുടെ നടുക്കുള്ള ഭാഗം, ധനിഷ്ഠ അതായത് ധനിഷ്ഠ അവിട്ടം നക്ഷത്രമാണെങ്കിൽ ജനിറ്റൽ ഓർഗൻ, നമ്മുടെ ജനിറ്റൽ ഓർഗൻസ് പ്രൈവറ്റ് പാർട്സ്, ശതാഭിഷ ചതയമാണെങ്കിൽ അതും പെൽവിക് റീജിയൻ ആണ് കാണിക്കുന്നത്. പുരുട്ടാദി ജനിറ്റൽ ഓർഗൻ, ഉത്രട്ടാദി വലത്തെ തുട, രേവതി ഇടത്തെ തുട. അപ്പോൾ ഈ നക്ഷത്രങ്ങൾക്ക് മെഡിക്കൽ ആസ്ട്രോളജിയിൽ വളരെയധികം പ്രാധാന്യമാണുള്ളത്. രാശിക്കാലം കൂടുതൽ ഓരോ നക്ഷത്രം അഫ്ലിക്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ഹൊറോസ്കോപ്പ് എടുത്ത് നമ്മുടെ നക്ഷത്രം നോക്കുക. എല്ലാ ഹൊറോസ്കോപ്പിലും 27 നക്ഷത്രങ്ങളും ആക്റ്റീവാണ്. പക്ഷേ ചില നക്ഷത്രങ്ങളുടെ മുകളിലായിരിക്കും ചില ഗ്രഹങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ ഡെബിലിറ്റേഷനായിട്ടുണ്ടോ, അസ്തമായിട്ടുണ്ടോ, വക്രമായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുവിൻ്റെ നക്ഷത്രത്തിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ നക്ഷത്ര അധിപന്മാർ റിട്രോഗ്രേഷനാണോ, വക്രമാണോ, കമ്പസ്റ്റാണോ, ഇവയെല്ലാം നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും ഒരു വ്യക്തിയുടെ ബോഡിയിൽ വീക്കായിട്ടുള്ള പാർട്ട് ഏതാണ്. ഈ നക്ഷത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്താണ്, അതായത് നമുക്ക് ഈ പ്ലാനറ്ററി ടേബിളിൽ നക്ഷത്രങ്ങൾ വെച്ചിട്ട് തന്നെ ഒരാളുടെ ഹൊറോസ്കോപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നക്ഷത്രങ്ങളുടെ മഹാദശ അപഹാരം നടക്കുന്ന സമയത്ത്, അതായത് നക്ഷത്രാധിപന്മാരുടെ മഹാദശ അപഹാരം ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്താണ് ഒരു വ്യക്തിക്ക് ഫിസിക്കൽ ഇഷ്യൂസ്, ആ നക്ഷത്രം സൂചിപ്പിക്കുന്ന ഇടത്തെ ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടാകുക. ചിലർക്ക് ലൈഫ് ലോങ് ആയിട്ടുള്ള ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടാകുന്നുള്ളതാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യും. നമുക്കറിയാം ചിലരൊക്കെ ക്രോണിക് ഡിസീസായിട്ട് മരിച്ചു പോകും, ദൈവം അവർക്ക് അത്ര ആയുസ് വിധിച്ചിട്ടുള്ളൂ. അതെല്ലാം നമുക്ക് മെഡിക്കൽ ആസ്ട്രോളജി പറയാൻ പറ്റും. പക്ഷേ മെഡിക്കൽ ആസ്ട്രോളജി പഠിക്കുമ്പോഴത്തേക്കും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള പ്രഡിക്ഷൻ കൊടുക്കരുതെന്ന്. എസ്പെഷ്യലി കുട്ടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള പ്രഡിക്ഷൻ, നല്ല ആത്മീയമായിട്ടോ വളർച്ച ഉണ്ട് എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു സ്ത്രീയോടും താൻ അമ്മയാകില്ല എന്ന് പറയരുതേ എന്നതാണ് അതിലെ ഒരു പ്രിൻസിപ്പിൾ, ഒരു തത്വം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ്. അതുകൊണ്ട് തന്നെ പല കൺസൾട്ടേഷനും കുട്ടികൾ ഉണ്ടാകുമോ എന്നുള്ള ഇല്ലയോ എന്നുള്ള കൺസൾട്ടേഷൻ ചോദ്യങ്ങൾ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ് പതിവ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചിലരുടെ ഹൊറോസ്കോപ്പ് കണ്ട് അറിയാൻ പറ്റും അവർക്ക് കുട്ടികൾ ഉണ്ടാകുകയില്ല, ചിലരുടെ ഹൊറോസ്കോപ്പ് നോക്കി അറിയാൻ പറ്റും അവർക്ക് കല്യാണം ഉണ്ടാകുകയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് ചിന്തിക്കാതിരിക്കായിരിക്കും നല്ലത്. ഒരു ജീവിതം ദൈവം തോന്നുന്നു, അതിനെ മാക്സിമം നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. കുട്ടികളുണ്ടാകുക, കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പരിധിവരെ നമ്മുടെ ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. നമുക്ക് ലൗകികമായിട്ടുള്ള പല ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും, പക്ഷേ അസ്ട്രോളജി എന്നുള്ള നമ്മുടെ സ്പിരിച്വൽ ഗ്രോത്തിനുള്ള സംഭവമാണ്. ദൈവം നമുക്ക് വിധിച്ചിരിക്കുന്ന വിധിയിൽ സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ അസ്ട്രോളജി എന്ന് പഠിച്ചത്. പിന്നെ എനിക്കെല്ലാം വേണമെന്ന് പറയുന്നവർ ഒരിക്കലും സന്തോഷമായിട്ടുള്ള ജീവിതം അവർക്ക് കാണത്തില്ല. ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ മനസ്സ് വെക്കുന്ന ആൾക്കാരൊരിക്കലും അവർക്ക് തൃപ്തി വരികയില്ല. കാരണം അവർ കൂടുതൽ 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 ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഉള്ളതിൽ സന്തോഷിക്കുക, അതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ജയഹന്ദ്.